ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരം. അപ്പോൾ ഇപ്പം നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് നേരമൊന്നും മെനക്കെടാതെ പെട്ടെന്ന് ഈസി ആയിട്ട് മുട്ടയും അതുപോലെ ബ്രെഡും ഉണ്ടെങ്കിൽ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോളയുടെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ ഇത് പഫ്സ് പോളയാണ്. അപ്പോൾ ഏകദേശം ഒരു പഫ്സിൻ്റെ ടേസ്റ്റൊക്കെയാണ് ഇതിന് വരുന്നത്, ഇതിൻ്റെ ഫില്ലിങ്സിനൊക്കെ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ച് ചൂടാക്കി ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നങ്ങ് ചൂടായി വരുമ്പോൾ ഒരു 3 മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് ഒരല്പ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വഴണ്ട് ഉടഞ്ഞു വരേണ്ട ആ ഒരു ആവശ്യമില്ല. നമുക്ക് ഏകദേശം ഒരു കടിക്കുന്ന രീതിയിലൊക്കെ മതിയാവും. അപ്പോൾ സവാള ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം ഈ ഒരു രീതിയിൽ വന്നാൽ അതിലേക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചേർത്ത മസാലപ്പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മല്ലിയിലയും അതുപോലെ തന്നെ ഗരം മസാലയും കൂടിയാണ്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം ഒന്ന് തണുക്കാനായിട്ട്. അപ്പോൾ മസാല ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ട ഞാൻ 4 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത് ഓരോ മുട്ടയും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാണ് താല്പര്യമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ടയൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് വേറൊരു ബൗളിലേക്ക് ഞാൻ 3 കോഴിമുട്ട കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് പിന്നെ കുറച്ച് മല്ലിയില ഇതും രണ്ടും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്രെഡ് മുക്കിയെടുക്കാനുള്ള മുട്ടയുടെ മിക്സാണ്. അപ്പോൾ അതിലേക്ക് 1/4 ഗ്ലാസ് പാൽ കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടയുടെ ബാറ്റർ മതിയായി വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 3 മുട്ട കൂടി യൂസ് ചെയ്തിട്ടുണ്ട് മുഴുവനായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സോസ് പാനിൻ്റെയും അതുപോലെ ബ്രെഡിൻ്റെയും ഒക്കെ അളവിന് അനുസരിച്ചിരിക്കും ഈ ഒരു മുട്ടയുടെ ബാറ്റർ എത്ര എടുക്കണം എന്നുള്ളത്. അപ്പോൾ സോസ് പാന് ഇതുപോലെ കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഒന്ന് എല്ലാ വശത്തും റെഡിയാക്കി സൈഡ്സിലൊക്കെ ആക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ കുറച്ച് ബ്രെഡ് സൈഡ്സൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം 20 ബ്രെഡോളം എനിക്ക് ഈ ഒരു പഫ്സ് പോളക്ക് റെഡിയാക്കാനായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു അളവ് പറയാൻ കഴിയില്ല, കാരണം നമ്മളെടുക്കുന്ന സോസ് പാനിൻ്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ അളവൊക്കെ മാറിയെന്നിരിക്കും. അപ്പോൾ ബ്രെഡ് ഓരോ പീസായിട്ട് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഇങ്ങനെ ആദ്യം സൈഡ്സിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് മൊത്തത്തിൽ താഴത്തെ ഒരു ലെയറ് പോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒട്ടും ഗ്യാപ്പില്ലാതെ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യം നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്തിട്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസ് ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ച് ചെയ്യുക. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സെൻറ്ററിൽ വന്ന ആ ഒരു ഭാഗത്ത് ഒരു ബ്രെഡ് പീസ് കൂടി വെച്ച് കൊടുത്തിട്ട് ചെറിയ 2 ഹോൾസ് വന്നിട്ടുണ്ട്. അതുകൂടി ചെറിയ പീസ് ബ്രെഡ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് ഇതിലേ മുഴുവനായിട്ട് വെച്ച് കൊടുക്കാം. ആ ഒരു ഫില്ലിങ്സിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ മുട്ട വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ടയുടെ പീസസ് ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബ്രെഡ് പീസസ് ഈ ഒരു മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് മുകളിൽ കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നന്നായിട്ട് തന്നെ ബ്രെഡ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം.
നമുക്കിത് അടച്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റും പിന്നെ ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ തന്നെ ഇത് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വേറൊരു പാനിലേക്ക് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം മുകൾ വശവും കൂടി ഒന്നങ്ങ് ചെറുതായിട്ടൊന്ന് കളറ് വരാൻ വേണ്ടി കുറച്ച് സമയമൊന്ന് വെക്കുന്നുണ്ട്. ഒരു 1-2 മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോൾ സൈഡ്സിലൂടെ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. 2 മിനിറ്റിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ പഫ്സ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്.